ഹായ് മൈ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും വർക്കിംഗ് മോംസ് ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഈ ഡേ ഇൻ മൈ ലൈഫ് വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക്, പിന്നെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്, ഹെൽത്തി സ്നാക്സ് ഇതിനൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇന്ന് ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്യുന്ന രീതി, കിച്ചൺ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും, പിന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളും, പിന്നെ ഞാൻ ഫോളോ ചെയ്യുന്ന മെത്തേഡൊക്കെയാണ്, അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തലേ ദിവസം രാത്രി കിച്ചണിൽ യൂസ് ചെയ്യുന്ന തുണിയെല്ലാം തിളപ്പിച്ച് വെച്ചതാണ്. ഇത് എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമല്ല, ആഴ്ചയിൽ 2-3 പ്രാവശ്യം ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ ഡൈനിങ് ടേബിൾ തുടയ്ക്കുന്നത്, കൗണ്ടർ ടോപ്പ് തുടയ്ക്കുന്നത്, പിന്നെ കൈ തുടയ്ക്കാനുള്ള തുണി, ഇതെല്ലാം വെള്ളം തിളപ്പിച്ചിട്ട് അതിലോട്ട് സോക്ക് ചെയ്ത് വെക്കുക ചെയ്യാം. ഡിഷ് വാഷറും കൂടെ ഞാൻ ഡിഷ് വാഷ് ലിക്വിഡില്ല, അതും കൂടെ ആഡ് ചെയ്യലുണ്ട് കേട്ടോ. എന്നിട്ട് രാവിലെ ആകുമ്പം അതൊന്ന് കഴുകി കൈ കൊണ്ട് തന്നെ വെറുതെ ഒന്ന് കഴുകിയിട്ട് മുറ്റത്ത് ഉണക്കാനിടും. അങ്ങനെയാണ് ചെയ്യാം. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ എനിക്ക് റാഗി ഇഡ്ഡലിയും ചമ്മന്തിയുമാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അത് അത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ 1 കപ്പ് റാഗി, അതായത് ഹോൾ റാഗി ഇല്ലേ, അതും 2 കപ്പ് ഉഴുന്നും, പിന്നെ ഒരു 1/2 കപ്പ് അല്ലെങ്കിൽ ഒരു പിടിയോളം നമ്മൾ സാധാരണ ഈ തവിട് കളയാത്ത അരിയില്ലേ, ആ അരിയും, പിന്നെ 1 സ്പൂണ് ഉലുവയും, അതും കൂടെ സോക്ക് ചെയ്തിട്ട് ഒരു 5-6 മണിക്കൂർ സോക്ക് ചെയ്തിട്ട് അരച്ചെടുത്തതാണ്. അപ്പം ഞാനിത് തലേ ദിവസം എൻ്റെ ഈ ഇൻസ്റ്റപ്പോട്ടില്ലേ, ഇൻസ്റ്റപ്പോട്ടല്ല, ഈ സ്മാർട്ട് കുക്കറില്ലേ, അതിനകത്ത് ഞാൻ അതിനുള്ള പാത്രത്തിൽ ഒഴിച്ച് വെച്ചതാണ് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട്. അത് സ്വിച്ച് ഓണാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ ആ പാത്രത്തിൽ അടച്ച് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുകൊണ്ട് ദോശയോ ഇഡ്ഡലിയോ എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ്. അപ്പോൾ ഈ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് ഇഡ്ഡലി. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ പറ്റി കാണിച്ചപ്പോൾ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, റാഗീൻ്റെ തോല് അങ്ങനെ കടിക്കൂലേ എന്നുള്ളത്. ഞങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ, റാഗീൻ്റെ തോല് കടിക്കുന്ന പോലെയൊന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടേ ഇല്ല. നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, കുറച്ചുണ്ടാക്കി നോക്കിയിട്ട് കുട്ടികളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ടാക്കിയാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. ഒരു പ്രാവശ്യം കുറച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതിൻ്റെ കൂടെ ചമ്മന്തിയോ സാമ്പാറോ അല്ലെങ്കിൽ ഉള്ളിച്ചമ്മന്തിയോ തക്കാളി ചമ്മന്തിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ഞങ്ങൾക്ക് ലഞ്ചിനും ഇത് തന്നെയായിരുന്നു. കുട്ടികൾ ഇഡ്ഡലി തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അന്ന് ഇഡ്ഡലി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ലഞ്ചിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും കൂടുതലൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പം നമുക്ക് വൈകുന്നേരത്തോട്ട് പോവാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. സ്നാക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രാവിലത്തെ ഇഡ്ഡലി മാവില്ലേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കണമെങ്കിൽ കുറച്ചും കൂടെ മാവ് ലൂസാവണമല്ലോ. അപ്പോൾ ഞാൻ ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട്, തിളച്ച വെള്ളം കേട്ടോ, തിളച്ച വെള്ളം വെച്ചാൽ ചൂടുള്ളതല്ല, തിളച്ചാറിയ വെള്ളം കുറച്ചും കൂടെ ഒഴിച്ച് ഇത്തിരി കൂടെ ഉപ്പൊക്കെ ഇട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുമിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയല്ല കേട്ടോ ചെയ്യാം. ഞാൻ കുറേ അരച്ച് വെച്ചിട്ടുണ്ട്, അത് ഞാൻ 2-3 ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യാം. അപ്പോൾ ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ ചീസും തേനും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് തേന്. പിന്നെ നമ്മൾ സാധാരണ ചീസ് സ്പ്രെഡില്ലേ, വൈറ്റ് ചീസ്, അതും അതിൻ്റെ സ്പ്രെഡാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു സ്നാക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് തരം ദോശയിലും ഉണ്ടാക്കാം. നമ്മൾ സാധാരണ ഉഴുന്ന ദോശയല്ലേ, അതിലുണ്ടാക്കാം, പിന്നെ മൈദൻ്റെ ദോശ വെച്ചിട്ടുണ്ടാക്കാം. അപ്പം ഹെൽത്തി ഓപ്ഷൻ നോക്കുന്നവരാണെങ്കിൽ നമുക്ക് മൈദ ഒക്കെ ഒഴിവാക്കി ഇതുപോലെയുള്ള ദോശയിൽ ഉണ്ടാക്കാം. ഗോതമ്പ് ദോശയിലാണെങ്കിലും ഉണ്ടാക്കാം, ചപ്പാത്തിയിൽ ചെയ്യാം, പിന്നെ ബ്രെഡിൽ ചെയ്യാം. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യലുണ്ട്. ഈ ചീസും തേനും തമ്മിലുള്ള കോമ്പിനേഷനാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഇത് ഏറ്റവും ടേസ്റ്റ് ഉഴുന്ന് ചേർത്തിട്ടുള്ള ദോശയാണ്. അത് നല്ല നൈസായിട്ട് പരത്തിയിട്ട് അതിൽ ചീസ് സ്പ്രെഡ് ചെയ്യുക, തേനും കൂടെ സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് അതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് മടക്കുന്നതെന്ന്, അത് കൊടുക്കുക. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ. ഇത് സ്നാക്സ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് കഴിച്ച് ഒരു ജ്യൂസും കൂടി കഴിച്ചപ്പോഴത്തേക്കും അവർ ഡിന്നർ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ 7:30, ഞാൻ 8 മണിക്കായിരുന്നു സാധാരണ ഡിന്നർ കഴിക്കൽ. ഇപ്പം ഞങ്ങളത് കുറച്ചും കൂടെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് ഒരു 7-7:30 ഉള്ളിൽ ഡിന്നർ അവസാനിപ്പിക്കുന്ന രീതിയിലോട്ട് വന്നിട്ടുണ്ട്. പതുക്കെ കുറച്ച് കൊണ്ടുവന്ന കേട്ടോ. പണ്ടൊക്കെ 10-11 മണിക്കൊക്കെ ആയിരുന്നു ഡിന്നർ കഴിക്കൽ. ഇപ്പം ഇങ്ങനെ കുറച്ച് കൊണ്ടുവന്നാണ്. ഇപ്പം ഞങ്ങൾ കഴിക്കുന്നത് ഒരു 7:30 തന്നെ ഞാൻ എന്തായാലും ഡിന്നർ സ്റ്റോപ്പ് ചെയ്യലുണ്ട്. കഴിയുന്ന ദിവസം കേട്ടോ, എല്ലാ ദിവസവും പറ്റണമെന്നൊന്നുമില്ല, കഴിയുന്ന ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യലുണ്ട്. ഞാനും രാജേഷേട്ടനും 6:30 ആകുമ്പോൾ തന്നെ തീർക്കും. കുട്ടികളുടെ ഇപ്പം 7:30. എനിക്കത് ഒരു 7 o'clock വരെ എത്തിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ പതുക്കെ അത് നോക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സ്പ്രെഡ് ചെയ്യുന്നത്. ആദ്യം ചീസാക്കുക, അല്ലെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് നമ്മൾ എടുത്തതിന് ശേഷം അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇതുപോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കി വെക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ടാണ് കഴിക്കുക. ഇത് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇത് ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ചേർക്കാം കേട്ടോ. നെയ്യ് ചേർത്തില്ലെങ്കിലും ടേസ്റ്റിനാണ്, കാരണം ചീസൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ. പിന്നെ ഈ ചീസ് ആഡ് ചെയ്യുന്നത് ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ ചീസ് അങ്ങനെ അൺഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ കുറച്ച് ഫാറ്റാണ്, ശരിയാണ്, പക്ഷേ കുട്ടികൾക്കൊക്കെ നമ്മൾ അങ്ങനെ നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു ഹെൽത്തി ഓപ്ഷനായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത് കേട്ടോ. പിന്നെ ഹണിയും നല്ല ഹെൽത്തി ഓപ്ഷനായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ ഒരു ദോശ പിന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ പെട്ടെന്ന് പണിയും കഴിയുമല്ലോ, നമുക്ക് പണി എളുപ്പമാണല്ലോ. അപ്പോൾ ഈ 2 ദോശ ഞാൻ ഉണ്ടാക്കി 2 പേർക്കും. അപ്പോൾ അങ്ങനെ അവരുടെ ഇന്നത്തെ സ്നാക്സ് കം ഡിന്നർ എന്ന് പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ജ്യൂസും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്, ഒരു മിൽക്ക് ഷേക്ക് എന്നൊക്കെ പറയാം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. പക്ഷേ അതിന് മുന്നേ ഞാൻ അതിനേക്കാളും ഹെൽത്തി ആയിട്ടുള്ള വേറൊരു സ്മൂത്തി അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചു തരാം. അത് രാജേഷേട്ടൻ്റെ ഡിന്നറായിരുന്നു കേട്ടോ. അത് കോക്കനട്ട് മിൽക്കിലാണ് അടിച്ചത്. അത് ഞാനിതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട് കോക്കനട്ട് മിൽക്കിൽ അടിക്കുന്നത്. ഇത് ഞാൻ ഓർഗാനിക് കോക്കനട്ട് മിൽക്ക് വാങ്ങിച്ചതാട്ടോ. അത് കോൾഡ് പ്രസ് ആയിട്ടുള്ള ഓർഗാനിക് കോക്കനട്ട് മിൽക്കാണ്. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ വീട്ടിൽ നിന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ തേങ്ങാപ്പാലൊന്നും കിട്ടില്ല, അതുപോലത്തെ തേങ്ങയാണ് ഇവിടെ. അതുകൊണ്ട് ഇതുപോലെ ജ്യൂസൊക്കെ അടിക്കുകയാണെങ്കിൽ ഇങ്ങനെ വാങ്ങൽ തന്നെ നിവൃത്തിയുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് അവക്കാഡോ ആണ്. അവക്കാഡോയും പിന്നെ ഒരു പഴവും. ഇതിൽ വേറെ എക്സ്ട്രാ ഷുഗർ ഒന്നും ചേർക്കില്ല കേട്ടോ. അവക്കാഡോയും പഴമാണ് ചേർക്കുന്നത്. ഇതിൽ ഡേറ്റ്സ് ഇഷ്ടമാണെങ്കിൽ ഡേറ്റ്സ് ചേർക്കാം. ഇവിടെ രാജേട്ടന് ഡേറ്റ്സ് ജ്യൂസിലടിക്കുന്നത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഡേറ്റ്സ് ഇടാന്നത്. പിന്നെ 2 അവക്കാഡോ ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത് ഞാൻ വെറുതെ കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചെന്നുള്ളൂ. ഒരു അവക്കാഡോ തന്നെ മതി, അതിൻ്റെ പകുതി ആയാലും മതി വലിയ അവക്കാഡോ ആണെങ്കിൽ. അപ്പോൾ അത് ജ്യൂസ് അടിച്ചതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ കുട്ടികളുടെ ഡ്രിങ്കാണിത്. അതിൽ ഞാൻ സ്ട്രോബെറിയും മാങ്ങയും കൂടിയാണ്. അപ്പോൾ ഇത് നല്ല മധുരമുള്ള മാങ്ങ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ഒരു ഷുഗറും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ അതിലോട്ട് മിൽക്കാണ് ആഡ് ചെയ്തത്, വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. പാലിലാണ്, തണുത്ത പാലിൽ. അപ്പോൾ അതിൻ്റെ പഞ്ചസാര എക്സ്ട്രാ ഇട്ടിട്ടേ ഇല്ല കേട്ടോ, നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള മിൽക്ക് ഷേക്കും റെഡി. മിൽക്ക് ഷേക്ക് എന്നൊന്നും വിളിക്കണ്ട, കാരണം മിൽക്ക് ഷേക്ക് എന്ന് പറയുന്നത് പാല് ഫ്രീസ് ചെയ്തിട്ടൊക്കെയാണ്. അപ്പോൾ ഇത് നല്ല അതിൻ്റേതായ രീതിയിൽ ട്രഡീഷണൽ അല്ല, എന്താ അതിന് പറയാം, അതിൻ്റേതായ ഒരു രീതിയിലുള്ളൊരു ഗ്ലാസ്സൊക്കെയാണ്. രാജേട്ടൻ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇതുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയുള്ള രീതിയിൽ തന്നെ കുടിക്കുമ്പോൾ നല്ല രസമല്ലേ, കുട്ടികൾക്ക് ആ ഒരു ഫീലിംഗ് കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചത് കേട്ടോ, ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ അതിലൊരു മൂടിയുണ്ട്. പിന്നെ അതിലൂടെ നമ്മൾ സ്ട്രോ കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നൊക്കെ ഇത് വാങ്ങിക്കില്ല, മിൽക്ക് ഷേക്ക് വാങ്ങിക്കില്ല, അതേപോലെ ഒരു ഫീലിംഗ് കിട്ടും കുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോൾ എല്ലാവരുടെ കാര്യം സെറ്റായില്ലേ. അപ്പോൾ ഇനി എനിക്ക് എൻ്റെ കാര്യം നോക്കണ്ടേ. അപ്പം ഞാൻ ഇന്ന് ഡിന്നറിന് ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് ബ്രിഞ്ചാലുണ്ട്. അപ്പം ഞാൻ അതൊന്ന് മസാല പോലെ ആക്കിയിട്ട് ഒരു ഉപ്പേരി പോലെ ആക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ നമ്മളെ മലയാളി മോം കാനഡയിലത്തെ മിയ ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ബ്രിഞ്ചാൽ കൊണ്ടുള്ള ഇത് കാണിക്കലുണ്ട്. അപ്പം ഞാൻ കുറേ നാളെ വിചാരിക്കുന്നു ആ ഒരു മെത്തേഡിലൊന്ന് ചെയ്യണമെന്ന്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, അവൾ ചെയ്തിട്ടുള്ള അതേ ടൈപ്പിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയത്. എനിക്ക് നല്ല ഇഷ്ടമായി അത് കഴിക്കാനും. അപ്പോൾ ഈ ഒരു വഴുതനങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരും കഴിക്കില്ല കേട്ടോ, ആർക്കും ഇഷ്ടമല്ല ഇത്. അപ്പം പക്ഷേ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് ലോ കാർബായിട്ടുള്ള ഒരു വെജിറ്റബിൾ ആണല്ലോ. അപ്പം ഞാനങ്ങനെ ആർക്കും ഇഷ്ടമില്ലാത്തത് ഉണ്ടാക്കി കഴിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ശരിക്കുണ്ടാവും നമുക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുകയാണെന്ന്. ഞാൻ അങ്ങനെ തന്നെ കേട്ടോ, എനിക്ക് ഇഷ്ടമുള്ള സാധനം ഇപ്പോൾ വേറെ ആർക്കും ഇഷ്ടമില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് വാങ്ങാതിരിക്കുകയൊന്നുമില്ല. ഇവിടെ അങ്ങനെയുള്ള ഒരു സിസ്റ്റമൊന്നുമില്ല. എനിക്കിഷ്ടമുള്ളതാണെങ്കിൽ ഞാൻ ഉണ്ടാക്കും, ഞാൻ വാങ്ങിക്കും, ഞാൻ ഉണ്ടാക്കും, ഞാൻ തന്നെ കഴിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു രീതിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അല്ലാണ്ട് ഇഷ്ടമൊന്നും മാറ്റി നിർത്തിയിട്ടുള്ള ഒരു പരിപാടിയില്ല. പിന്നെ അത് മാത്രമല്ല, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്, ലോ കാർബാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു കട്ടൻ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് പിന്നെ കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ എനിക്ക് അതിന്ന് അത് കുടിക്കണമെന്ന്, ഇതിൻ്റെ കൂടെ അത് കുടിക്കണം എന്നൊരു മോഹം. അപ്പോൾ പിന്നെ ഞാൻ അതും ഉണ്ടാക്കി. അപ്പം ഞാനങ്ങനെ വിശദമായിട്ട് തന്നെ പോയിരുന്ന് സമാധാനത്തോടെ ഞാനൊരു അരമണിക്കൂറൊക്കെ അവിടെ ഇരുന്ന് കുടിക്കും കേട്ടോ. ആ സമയത്ത് ആരും എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വരില്ല, കാരണം എല്ലാവരും ഇതും കഴിഞ്ഞല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ പണിക്ക് നിന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഡിന്നറൊക്കെ കഴിഞ്ഞ് ഇനിയുള്ള പണിയെന്ന് വെച്ചാൽ വേഗം അടുക്കള ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഏറ്റവും ലാസ്റ്റ് കിച്ചൺ ക്ലീൻ ചെയ്യുന്ന ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് പിന്നെ എനിക്ക് ഡിഷ് വാഷർ ഉണ്ട്, അപ്പോൾ അതിനകത്തുള്ള പാത്രങ്ങളെല്ലാം അതിൽ സെറ്റ് ചെയ്ത് വെച്ചു. അല്ലാത്ത പാത്രങ്ങളെല്ലാം കഴുകിയതിന് ശേഷം പിന്നെ ഞാൻ ചെയ്യുന്നത് കൗണ്ടർ ടോപ്പ് ഒന്ന് തുടയ്ക്കുക എന്നുള്ളതാണ്. കൗണ്ടർ ടോപ്പ് തുടയ്ക്കുമ്പം എല്ലാ സാധനങ്ങളും നീക്കിയിട്ടാണ് ഞാൻ തുടയ്ക്കുക. അതായത് ഏറ്റവും രാത്രി കേട്ടോ, രാത്രിയുള്ള മാത്രം എങ്ങനെ ചെയ്യുള്ളൂ, അല്ലാത്ത സമയത്ത് വെറുതെ കൗണ്ടർ ടോപ്പ് തുടയ്ക്കുകയുള്ളൂ.
അപ്പോൾ എല്ലാ പാത്രങ്ങളും കൗണ്ടർ ടോപ്പിലുള്ള എല്ലാ സാധനങ്ങളും നീക്കി അതിൻ്റെ ഉള്ളിലൊക്കെ തുടച്ച് വൃത്തിയാക്കും. പിന്നെ ഈ ഓവനൊന്നും അങ്ങനെ നീക്കുമൊന്നുമില്ല, അത് വല്ലപ്പോഴേ ചെയ്യുള്ളൂ കേട്ടോ. അത് നീക്കണമെങ്കിൽ വലിയ മെനക്കെടാണ്. അപ്പം അല്ലാണ്ടുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ എന്ത് സാധനമായാലും അതെല്ലാം നീക്കിയിട്ട് നല്ല രീതിയിൽ തുടച്ചെടുക്കും. പിന്നെ ഞാൻ തുടയ്ക്കുമ്പം ഒരു സ്പ്രേ സൊല്യൂഷൻ യൂസ് ചെയ്യലുണ്ട്. അത് ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു സംഭവമാണ്. കുറച്ച് വിനാഗിരിയും കുറച്ച് വെള്ളവും പിന്നെ കുറച്ച് പുൽത്തൈലം അതും കൂടെ ചേർത്തിട്ട്. പക്ഷേ ഇടയ്ക്ക് ഞാൻ വാങ്ങിക്കലും ഉണ്ട് കേട്ടോ. ഇവിടുന്ന് എന്തെങ്കിലും പല രീതിയിലുള്ള കാരിഫോറിൻ്റെ തന്നെ കൗണ്ടർ ടോപ്പ് കിച്ചൺ ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് കിട്ടും. അതിടയ്ക്ക് വാങ്ങിക്കും, അത് തീരുമ്പോൾ ഞാൻ ഉണ്ടാക്കും അങ്ങനെ. അപ്പോൾ അല്ലാതെ എല്ലാപ്പോഴും ഉണ്ടാക്കി മാത്രം യൂസ് ചെയ്യാമെന്നൊന്നുമല്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഡിസിൻഫെക്റ്റൻറ്റ് സ്പ്രേ വാങ്ങിക്കുന്ന കേട്ടോ നല്ലത്. കാരണം നമ്മളിതുപോലെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം ഡിസിൻഫെക്റ്റൻ്റ് ആണെന്നുള്ള അറിയില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അതിനുള്ള കെമിക്കൽ എന്ന് പറയുന്നത് ചിലപ്പം ഈ ബാക്ടീരിയ അതിനൊക്കെ റിമൂവ് ചെയ്യാനും കിച്ചൺ ശരിക്കും നല്ല നീറ്റാവേണ്ട സംഭവമാണല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങുവാണെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. ഇനി അത് തീർന്നു പോകുന്ന അവസരങ്ങളിലൊക്കെ നമുക്ക് ശരിക്കും വിനെഗർ യൂസ് ചെയ്യുന്നത് തന്നെ കുറച്ച് നല്ലതാണ്. അപ്പോൾ ഞാനിപ്പം എന്തായാലും തൽക്കാലം എൻ്റെ കയ്യിൽ വാങ്ങിച്ചതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയതാണ്. വെള്ളവും വിനെഗറും പിന്നെ പുൽത്തൈലും അതിൻ്റെ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് അതും കൂടി സ്പ്രേ ചെയ്തിട്ട് കൗണ്ടർ ടോപ്പ് ഒക്കെ തുടച്ചിടാം. പിന്നെ ഉള്ളത് സ്റ്റൗ ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് വല്ലാതൊന്നും സ്റ്റൗ വൃത്തികേടൊന്നുമില്ല, പക്ഷേ എന്നാലും അതൊരു റുട്ടീൻ പോലെ അത് ക്ലീൻ ചെയ്യും. പിന്നെ ഞാൻ മറക്കാതെ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സൈഡ് ഭാഗം. അപ്പോൾ അത് നിങ്ങളോട് ഞാനൊരു ടിപ്പായിട്ട് പറയുന്നതാണ്. ഈ സൈഡിൽ നമ്മളെപ്പോഴും ചിലപ്പം വിട്ടുപോകുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് നമ്മളെപ്പോഴും ആലോചിച്ച് ക്ലീൻ ചെയ്യണം. ഞാനത് ഒരിക്കലും മറക്കാതെ ചെയ്യുന്ന കാര്യം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഡോറില്ലേ, കിച്ചണിലുള്ള കബേർഡിൻ്റെ ഡോറ്, ആ ഡോറിൻ്റെ മുകളിലും എന്തായാലും എന്തെങ്കിലുമൊക്കെ വീണിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആ സമയത്ത് നമ്മളത് ശ്രദ്ധിക്കണമെന്നില്ല, ശ്രദ്ധിച്ചാലും അന്നേരം തുടയ്ക്കണമെന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതും ഞാൻ ഏറ്റവും ലാസ്റ്റ് അത് മറക്കാതെ ക്ലീൻ ചെയ്യും. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് അടുക്കള ഒന്ന് ഫ്ലോറൊന്ന് അടിച്ച് വാരുക. പിന്നെ വേസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഒരു വലിയൊരു കവറുണ്ട്, അതവിടെ വെക്കും. അത് മനു ഒരു 9:30 ആകുമ്പോൾ അവന് ക്ലാസ് 9:30 വരെ ക്ലാസ് ഉണ്ടാവും. അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ബിസി ആയിരിക്കും. 9:30 ആകുമ്പോഴാണ് നമ്മളെല്ലാവരും ഒരു ഫാമിലി ടൈം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിനുള്ളിൽ അവനത് കൊണ്ടുപോയിട്ട് പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ, വലിയൊരു വേസ്റ്റ് ബോക്സ് ഉണ്ട്, അതിൽ കൊണ്ടിട്ടാൽ മതി. അപ്പോൾ ഈ ഒരു സംഭവം കൗണ്ടർ ടോപ്പിൽ കിടക്കുന്നത് നിങ്ങൾ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിരയ്ക്കുക എന്നൊക്കെ പറയുന്നില്ലേ, ആ സംഭവമാണ്. ഇത് എനിക്ക് എൻ്റെ ഒരു കൊളീഗ് തന്നാട്ടോ, ഒരോമാനി. അവളെ വീട്ടിലുണ്ടായതാണ്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. എത്ര വലുതാണെന്നറിയാം. വലുതാന്ന് കണ്ടാൽ വിചാരിക്കും നല്ല മൂത്തതാണ്, പക്ഷേ മൂത്തതെന്നല്ല, നല്ല ഇളയതായിരുന്നു. നല്ല ടേസ്റ്റ്. ഞാനിത് പല രീതിയിലും ഉണ്ടാക്കലുണ്ട്. ഒരു 4-5 റെസിപ്പിയൊക്കെ എനിക്കിത് വെച്ചിട്ട് അറിയാം. മസാലയായിട്ടും പരിപ്പ് ഇട്ടിട്ടും പിന്നെ വെറുതെ ഉപ്പേരി പോലെയും അങ്ങനെ പല രീതിയിലും ഞാൻ ഉണ്ടാക്കലുണ്ട്. മോരുകറി ഉണ്ടാക്കും, അങ്ങനെ പല മെത്തേഡും ഉണ്ട്. അപ്പോൾ അങ്ങനെ അത് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. ഇനി ഞാനിന്നൊരു ഹെൽത്തി ഡ്രിങ്കും കൂടെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇതാണ് ആ ഹെൽത്തി ഡ്രിങ്ക്. ഇത് ബീട്രൂട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബയോട്ടിക് ഡ്രിങ്കാണ് കേട്ടോ. ഇത് രാവിലെ കഴിക്കാൻ നല്ല വെറുംവയറിലൊക്കെ കഴിക്കാൻ നല്ലതാണ്. പ്രോബയോട്ടിക് ഡ്രിങ്കാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ബീട്രൂട്ട് ഒരു മീഡിയം സൈസുള്ള ഒരു ബീട്രൂട്ട് എടുത്തിട്ട് ഞാൻ തോല് പോക്കി നല്ല ചെറുതായിട്ട് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ 2 സ്പൂണ് കടുക് പൊടിച്ചതും പിന്നെ ഒരു ആവശ്യത്തിന് ഇന്ദുപ്പ് തന്നെ യൂസ് ചെയ്യാം. ഇന്ദുപ്പും പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഒരു 1.5 ലിറ്ററോളം വെള്ളം ഉണ്ടാവും കേട്ടോ, 1-2 ലിറ്റർ വെള്ളമുണ്ട്. അപ്പോൾ അതിൽ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇത് നല്ല ഗ്ലാസ് ജാറിൽ തന്നെ വെക്കുക. ഗ്ലാസിൻ്റെ മൂടിയും ഗ്ലാസിൻ്റെ തന്നെ ആയിരിക്കും, അതല്ലെങ്കിൽ ഒരു കോട്ടൺ വെച്ചിട്ട് മൂടാം. എന്നിട്ട് ഇത് 2-3 ദിവസം വെയിൽ കൊള്ളിക്കണം. ഇതിപ്പോൾ 2 ദിവസം വെയിൽ കൊണ്ടിട്ടുണ്ട്. ഇനി ഇന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും നാളെ ഇത് വെയിലത്ത് വെക്കണം. അങ്ങനെ ഒരു 4-5 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് റെഡിയാവും കുടിക്കാനായിട്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലല്ല, പിന്നെ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് ആയിക്കഴിഞ്ഞതിന് ശേഷം. ഇനി ഞാൻ ചെയ്യുന്നത്, രാജേട്ടന് ഇങ്ങനെ ത്രോട്ടിന് പ്രശ്നമുണ്ട്, ഇങ്ങനെ ഒരു പനി വരുന്ന പോലെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ നല്ലൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ചുക്ക് കാപ്പി എന്ന് പേരാണെങ്കിലും ചുക്കല്ല, ഇഞ്ചിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഒരു അത്യാവശ്യം വലിയ കഷ്ണം ഇഞ്ചി ഞാൻ ചായപാത്രത്തിലാണ് ഉണ്ടാക്കുന്നുണ്ട്. ആ പാത്രത്തിൽ തന്നെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ കൂടെ, എനിക്ക് പുറത്ത് തുളസീൻ്റെ ചെടിയൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച്, ഇത് കാട്ടുതുളസി കേട്ടോ, നല്ല ഗുണമുള്ളതാണ്. ഇവിടെ അതാണ് കൂടുതൽ കിട്ടുക. അതും പിന്നെ ഈ പനിക്കൂർക്കൽ എന്ന് പറയില്ലേ, അതുമുണ്ട്. അതും കൂടെ പറിച്ചു കൊണ്ടുവന്നിട്ട് അതൊരു 3-4 ഇല പനിക്കൂർക്ക, പിന്നെ ഒരു പിടിയോളം തുളസിയും, അതൊക്കെ നല്ലോണം കഴുകിയിട്ട് അതും ഇട്ടിട്ട്, പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് കുറച്ച് ഒരു സ്പൂൺ കരിഞ്ജീരകവും പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ല നാടൻ മഞ്ഞൾ തന്നെ ആണെങ്കിൽ എടുക്കണം കേട്ടോ, മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ടിട്ട്, പിന്നെ ഒരു ചെറിയൊരു പീസ് ശർക്കരയും, പിന്നെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു ഗ്ലാസ് ആവുന്നവരെ കുറുക്കിയെടുക്കും കേട്ടോ.
എന്നിട്ട് അത് നല്ല ചൂടോടെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത ത്രോട്ടിനോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ക്ഷീണം, ഒരു പനി വരുന്ന പോലെ ഒരു ബോഡി പെയിനൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലതാണ്. അപ്പം എന്ന് വെച്ച് നമ്മൾ ഹോം റെമഡി മാത്രം ഫോളോ ചെയ്യണമെന്നല്ല പറയുന്നത്. പക്ഷേ നമുക്ക് തൽക്കാല ആശ്വാസത്തിന് ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. കുട്ടികൾക്കും ഒക്കെ കുടിക്കാം കേട്ടോ. അത് വലിയ ആൾക്കാർക്കും കുട്ടികൾക്കെന്ന് വെച്ചാൽ ഒരു 10 വയസ്സിന് മേലുള്ള കുട്ടികൾക്കൊക്കെ എന്തായാലും കുടിക്കാം. അപ്പോൾ ഇത് ഞാൻ ഇന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇതെങ്ങനെയാണ് ഇതിനകത്ത് ഉണ്ടാവട്ടെ. ഈ മഞ്ഞ കളറിൽ കാണുന്നത് കടുകിൻ്റെ പൊടിയാണ്. അപ്പോൾ ഇത് മെറ്റൽ യൂസ് ചെയ്യാൻ പാടില്ല. മരത്തിൻ്റെ സ്പൂണിനെ കൊണ്ട് ഞാനിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കിയതിന് ശേഷം ഇതുപോലെ തന്നെ നല്ല ടൈറ്റായിട്ട് അടച്ചിട്ട് നാളെയും വെയിലത്ത് വെക്കും. ഇതിൻ്റെ മൂടി പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒരു തുണി വെച്ചിട്ട് പിന്നെ അത് ക്ലോസ് ചെയ്തത്. അപ്പോൾ അത് രാജേട്ടനാണ് എനിക്കത് കെട്ടിയൊക്കെ തന്നേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കുറച്ചൊന്ന് സിമ്മിലിടും. എന്നിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് തന്നെ അത് വറ്റി വരണം കേട്ടോ. എന്നാലും അത് അതിൻ്റെ സത്തൊക്കെ ശരിക്കും ഇറങ്ങി വരണം. എന്നിട്ട് അത് അരിച്ചിട്ട് കുടിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് പിന്നെ ആ ഇതിലേക്ക് തന്നെ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു എഫക്റ്റാണ് ഇത് കുടിച്ചു കഴിഞ്ഞാൽ. നിങ്ങൾ ആർക്കെങ്കിലും ഇതുപോലെ ഒന്ന് അങ്ങനെ ഒരു പനീൻ്റെ ഇതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് കുറച്ച് ലെങ്ത്ത് കൂടുതലായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രയും നേരം വീഡിയോ കണ്ട് എല്ലാവർക്കും താങ്ക് യു സോ മച്ച്. അപ്പം നമുക്ക് പുതിയ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അപ്പോൾ അതിന് മുന്നേ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കമൻസും പറയാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.